Hi and welcome to the first video under the lecture series on industrial instrumentation and automation. Okay, so in this video I'll be giving a brief overview about process control, the basic idea of what a process control means. Okay, so before going into that, I will just briefly go through the syllabus, and this subject or these video lectures are based on the syllabus for KTU. Following introduction to process control, block diagram of process control loop, definition of elements, then sensor time response, which has first order and second order responses to discuss, then review of transducers, basically the review of what you have learned in the measurements and instrumentation subject in the first semester. It includes the characteristics and choice of transducers, then the factors influencing the choice of a transducer. Okay, then coming to our topic, process control. So I'll just briefly give a basic overview, then we'll define the terms. Okay, namukku oru basic idea parnadhin shesham main aayittulla topic like povam. So process control simple aayittu define cheyanengil, it is the a process control is the ability to monitor and adjust a process to give a desired output. Okay, appo namukku main aayittulla kaaryam thanne desired output kittu annalla, aa desired output kittunnathinu vendittu what you have to do, we have to monitor some parameters, and then we have to adjust the process such that it produces the required output. So that is basically process control. Monitor ya, adjust ya, endekilum variables or parameters undu venengil avam. Finally, our aim is to get the desired output, and it is used in industry to maintain the quality and improve performance. Quality, performance improve cheyanulla basic technique aanu. And in process control, the basic objective is to regulate the value of some quantity. So as already told, here we have to regulate the value of some quantity. Endengilum oru parameter or quantity ne regulate cheyavum vendira. And the regulate means to maintain that quantity at some desired values regardless of external influences. So that is what is meant by regulation. So we have to maintain it at some certain value. Say for example, namukku oru boiler ana, boiler inde temperature we have to maintain it at 500 degrees Celsius throughout. So oru change vannu kaynal nammal ad endilekku ethikanam, 500 degrees Celsius lekku ethikanam, because that particular process requires that particular temperature. So nammal ad അതിനനുസരിച്ച് മോണിറ്റർ ചെയ്യേണ്ടി വരും. എന്താണ് ടെമ്പറേച്ചർ എന്നുള്ളത് ആ മോണിറ്ററിങ്ങിനനുസരിച്ച് എന്ത് ചെയ്യേണ്ടി വരും, ഇഫ് ദർ ഈസ് എനി ചേഞ്ച് ദെൻ വി വിൽ ഹാവ് ടു അഡ്ജസ്റ്റ് സച്ച് ദാറ്റ് ദ ടെമ്പറേച്ചർ കംസ് ബാക്ക് ടു ദിസ് 500 ഡിഗ്രീസ്. ഓക്കെ, ആൻഡ് ദ ഡിസൈഡ് വാല്യൂ ഈസ് കോൾഡ് ദ റെഫറൻസ് വാല്യൂ ഓർ സെറ്റ് പോയിന്റ്. സോ ഇൻ ദിസ് കേസ് 500 ഡിഗ്രി സെൽഷ്യസ് ക്യാൻ ബി കോൾഡ് ദ റെഫറൻസ് വാല്യൂ ഓർ ദ സെറ്റ് പോയിന്റ്. ആൻഡ് ഐ ഓക്കെ, സോ അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം കുറച്ച് വലുതാണ്. നമുക്കിപ്പോൾ ഒരു റൂമിലേക്ക് കൊണ്ടുവരിക എന്ന് വിചാരിക്കുക. ആസ് എൻ എക്സാമ്പിൾ, ദ പ്രോസസ് ദാറ്റ് ഈസ് കൺട്രോൾഡ് ഈസ് കീപ്പിംഗ് ദ ടെമ്പറേച്ചർ ഓഫ് എ റൂം അറ്റ് എ സെർട്ടിൻ ടെമ്പറേച്ചർ യൂസിങ് ഹീറ്റർ ആൻഡ് തെർമോസ്റ്റാറ്റ്. സോ ഹീറ്റർ തെർമോസ്റ്റാറ്റ് അറേഞ്ച്മെൻ്റ് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അതൊരു സിമ്പിൾ ഡെമോ അവിടെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ അതിൽ സെറ്റ് പോയിന്റ് നമുക്ക് ഇവിടെ കാണാം, 70 ഡിഗ്രി ഫാരഡ് ആണ് കാണുന്നത്. അപ്പോൾ അതിലെ എന്താ പറയുക, താഴെ അതിനുള്ള ചേഞ്ച് 68 ഡിഗ്രി ഫാരഡിലേക്ക് വന്നു കഴിഞ്ഞാൽ എറർ വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് എന്തിവിടെ സംഭവിക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് കാണാം, കൂളിങ് നടക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അത് സിമ്പിൾ ആൻഡ് ബേസിക് പ്രോസസ് കൺട്രോൾ എക്സാമ്പിൾ ആണത്. ഇനിയിപ്പോൾ ഇതല്ലാണ്ട് നമുക്ക് ഒരുപാട് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ ഈവൻ എന്താ പറയുക, ഇതെല്ലാം അഡാപ്റ്റ് ചെയ്തിട്ടുള്ളത് ലിവിങ് ബീയിങ്സ്, ഹ്യൂമൻസ് അല്ലെങ്കിൽ അതർ ലിവിങ് ബീയിങ്സ് ഒക്കെ ചെയ്യുന്ന അവരുടെ ഇതിലുള്ള ഓരോ കാര്യങ്ങൾ അതിൻ്റെ ബേസിൽ തന്നെ നാച്ചുറൽ പ്രോസസ്സുകളുടെ ബേസിസിലാണ് ഒരുവിധം കൺട്രോൾ സിസ്റ്റം നമ്മളിവിടെ ഫോം ചെയ്തിട്ടുണ്ടാവുക. ഓക്കെ, അപ്പോൾ ഇത് ഒന്നും കൂടി ഞാൻ പറയാണ്, പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്, ഒന്നും കൂടി ഒന്ന് എന്താ സമറൈസ് ചെയ്തെന്നുള്ള രീതിയിൽ പറയാം. ഇറ്റ് ഈസ് എ സീക്വൻസ് ഓഫ്, ആദ്യം നമ്മൾ പ്രോസസ് കൺട്രോളാണ് പറഞ്ഞത്, അപ്പോൾ അതിന് മുന്നേ ഒന്നുകൂടി ഒന്ന് പ്രോസസ്സിനെ ഒന്ന് ഡിഫൈൻ ചെയ്യാം. ഇത് സീക്വൻസ് ഓഫ് ആക്ഷൻസ് വിച്ച് ഗിവ്സ് എൻ ഔട്ട്പുട്ട് ഇസ് ഡിഫൈൻഡ് ആസ് എ പ്രോസസ്. So what is a process? A process is a sequence of action. Sequence of action. It can be physical, chemical, etc. which gives an output. Defined output. And this is called a process. So process is called a process. Process is called an action. Maybe a sequence of actions. That is a desired output. And by a process we may mean a unit of a chemical plant. Say distillation column or a manufacturing system. Say assembly shop or a food processing industry and so on and so. Okay. Then inputs are classified
either as manipulated or disturbance variables, and the outputs are classified as measured or unmeasured values. So input രണ്ട് ടൈപ്പ് ഉണ്ടാവും, മാനിപ്പുലേറ്റഡ് ആവാം, മാനിപ്പുലേറ്റഡ് ആവും, അല്ലെങ്കിൽ ഡിസ്റ്റർബൻസ് വേരിയബിൾസ് ആവും. ഔട്ട്പുട്ട് നമ്മൾ രണ്ടായിട്ടാണ് പറയുന്നത്, മെഷേർഡും അൺമെഷേർഡും. ഓക്കെ, ഇതൊക്കെ സിംപ്ലി മനസ്സിലാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇൻ ജനറൽ പ്രോസസ് മേ ഹാവ് സെവറൽ ഇൻപുട്ട് വേരിയബിൾസ് ആൻഡ് സെവറൽ ഔട്ട്പുട്ട് വേരിയബിൾ. അപ്പോൾ ഒരു ഇൻപുട്ടും ഒരു ഔട്ട്പുട്ടും ആവണമെന്നില്ല, മൾട്ടി ഇൻപുട്ട് മൾട്ടി ഔട്ട്പുട്ട് സിസ്റ്റംസ് ആയിരിക്കാം. ഇറ്റ് ഡിപ്പെൻഡ്സ് ഓൺ ദ പെർട്ടിക്കുലർ അപ്ലിക്കേഷൻ ദാറ്റ് വി ആർ ഫോക്കസിംഗ്. ഓക്കെ, ആൻഡ് ബട്ട് ഓൺലി വൺ ഓർ two of the input variables are used to control the process. അപ്പോൾ എല്ലാ വേരിയബിളും കൂടി എടുത്തിട്ടായിരിക്കില്ല നമ്മൾ ഒരു പ്രോസസ്സിനെ കൺട്രോൾ ചെയ്യുന്നുണ്ടാവുക. വിൽ ബി മെയിൻലി ഫോക്കസിങ് ഓൺ സം ഫ്യൂ വേരിയബിൾസ്, മേ മോസ്റ്റ്ലി വൺ ഓർ ടു വേരിയബിൾസ്, ചിലപ്പോൾ അത് കൂടാം. ഓക്കെ, ഇപ്പോൾ ഒരുപാട് ഉണ്ടെങ്കിലും നമുക്ക് ആവശ്യമുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാരാമീറ്റേഴ്സ് വേരിയബിൾസ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുക. ആൻഡ് ദീസ് വേരിയബിൾസ് യൂസ് ഫോർ മാനിപ്പുലേറ്റിംഗ് ദ പ്രോസസ് ആർ കോൾഡ് ദ മാനിപ്പുലേറ്റിംഗ് വേരിയബിൾസ്. സോ അതാണ് മാനിപ്പുലേറ്റിംഗ് വേരിയബിൾസ്. സോ ദ വേരിയബിൾസ് വിച്ച് ആർ യൂസ് ഫോർ manipulating the process are called the manipulating variables, and the other set of input, those are left uncontrolled, are called the disturbances. ഞാനോട് പറഞ്ഞു ഇന്ന the manipulated variables ഉണ്ട്, disturbance variables ഉണ്ട്. manipulated are the ones which are used for manipulating, and disturbance variables are the ones which are left uncontrolled. Okay, then again few outputs are measured and few fed back to the comparison with ദ ഡിസൈഡ് സെറ്റ് വാല്യൂസ്. അപ്പോൾ കുറച്ചെണ്ണം തന്നെ മെഷർ ചെയ്തിട്ട് ഡിസൈഡ് സെറ്റ് വാല്യൂസിലെ കമ്പാരിസണിലേക്ക് കൊടുക്കണം. അപ്പോൾ ഡിസൈഡ് വാല്യൂ അല്ലെങ്കിൽ സെറ്റ് വാല്യൂ അവിടെ വേണം. അപ്പോൾ ഇതിൽ നമ്മൾ പറഞ്ഞത് ഒരു പ്രോസസ്സ് എന്താണെന്നുള്ളതും അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, സോ അപ്പോൾ ഇത്രയൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പ്രോസസ്സ് കൺട്രോൾ ഒന്ന് ജനറലൈസ് ചെയ്തിട്ട് ഒരു ഡെഫിനിഷൻ രീതിയിൽ വേണമെങ്കിൽ പറയാം. സോ പ്രോസസ്സ് സെറ്റ് സീക്വൻസ് ഓഫ് ഇവൻറ്റ്സ് ആണ് അറിയാം. നൗ കമ്മിങ് ടു പ്രോസസ് കൺട്രോൾ. പ്രോസസ് കൺട്രോൾ ഈസ് ദ ഓട്ടോമാറ്റിക് കൺട്രോൾ, ഓട്ടോമാറ്റിക് കൺട്രോൾ ഓഫ് എൻ ഔട്ട്പുട്ട് വേരിയബിൾ by sensing the amplitude of the output parameter from the process and comparing it to the desired or set level and feeding an error signal back to control input and control and input variable. So the statement korchu velidaanengil pratheechonnilla. Process control is a automatic control. Automatic control aanu of an output variable. Namukkariyam endo or output variable ne nammal control cheyan povanu. So we have to sense. So by sensing the amplitude of the output parameter or output variable from the process and comparing it to the desired or set level. ഇപ്പോൾ ഇത്ര ഉദ്ദേശിക്കുന്ന ഒരു വാരിയബിൾ കൺട്രോൾ ചെയ്യണം, അതിന് വേണ്ടി അതിനെ സെൻസ് ചെയ്യണം, എന്നിട്ട് എന്തിനായിട്ട് കമ്പയർ ചെയ്യണം, സെറ്റ് വാല്യൂ ഡിസൈഡ് വാല്യൂനായിട്ട് സെൻഡ് ചെയ്യണം, സെൻസ് ചെയ്യണം. ആൻഡ് ദെൻ ഈ ഒരു എറർ ഉണ്ടാവും, കമ്പയർ ചെയ്യാണ് ചെയ്യുന്നത്. ആൻഡ് ഫീഡിങ് ദിസ് എറർ സിഗ്നൽ ബാക്ക് ടു ദ കൺട്രോൾ ഇൻ ബാക്ക് ടു കൺട്രോൾ ആൻഡ് ഇൻപുട്ട് വാല്യൂ. അപ്പോൾ ആ എറർ വെച്ചിട്ട് നമ്മൾ ഇൻപുട്ടിൽ ഒരു ചേഞ്ച് വരുത്തണം, സച്ച് ദാറ്റ് ദ ഔട്ട്പുട്ട് ഈസ് അഡ്ജസ്റ്റഡ് ടു ദ ഡിസൈഡ് ഓർ സെറ്റ് വാല്യൂ. അപ്പോൾ അത്രയാണ് പ്രോസസ് കൺട്രോൾ ഉദ്ദേശിക്കുന്നുള്ളൂ അതിൻ്റെ ഡെഫിനിഷൻ എന്ന രീതിയിൽ. ഇത് ഓൾറെഡി ഞാൻ പറഞ്ഞ കാര്യങ്ങളാണ്, എന്നാലും ഒന്നുകൂടി പറയുകയാണ്. ഇൻ പ്രോസസ് കൺട്രോൾ ദ ബേസിക് ഒബ്ജക്റ്റീവ് ഈസ് ടു റെഗുലേറ്റ് ദ വാല്യൂ ഓഫ് സം ക്വാണ്ടിറ്റി. ദെൻ ടു റെഗുലേറ്റ് മീൻസ് ടു മെയിൻറ്റെയിൻ ദ ക്വാണ്ടിറ്റി അറ്റ് സം ഡിസൈഡ് വാല്യൂ റിഗാർഡ്ലെസ് ഓഫ് എനി എക്സ്റ്റേണൽ ഇൻഫ്ലുവൻസസ്. ആൻഡ് ദ ഡിസൈഡ് വാല്യൂസ് ആർ കോൾഡ് ദ റെഫറൻസ് വാല്യൂസ് ഓർ ദ സെറ്റ് പോയിൻറ്റ്സ്. ഓക്കെ, നമ്മൾ ഒരു എക്സാമ്പിൾ നമുക്കിവിടെ നോക്കാം. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ നമുക്കിവിടെ ഡിഫൈൻ ചെയ്ത് പോവുകയും ചെയ്യാം. സോ ഐ ആം കൺസിഡറിങ് ആൻ എക്സാമ്പിൾ ഓഫ് എ ലിക്വിഡ് ഫ്ലോയിങ് ഇൻ ടു എ ടാങ്ക് അറ്റ് സം റേറ്റ് ക്യൂ ഇൻ. ഓക്കെ, ആസ് യു ക്യാൻ സീ ഇൻ ദ ഡയഗ്രാം, ക്യൂ ഇൻ ഈസ് ദ ഡിസ്ചാർജ് ഇൻ ഓർ ദ ഫ്ലോ ഇൻ. ഓക്കെ, ത്രൂ ദിസ് പൈപ്പ് ആൻഡ് ഔട്ട് ഓഫ് ദ ടാങ്ക് അറ്റ് സം റേറ്റ് ക്യൂ ഔട്ട്. ഇപ്പോൾ ഇതിൽ നിന്ന് പുറത്തേക്കും പോകുന്നുണ്ട്, ഇറ്റ് ഈസ് അറ്റ് എ റേറ്റ് ക്യൂ ഔട്ട്. ക്യൂ ഇൻ ആണ് ഉള്ളിലോട്ടുള്ള ഡിസ്ചാർജ്, പുറത്തോട്ട് പോകുന്നത് ക്യൂ ഔട്ടാണ്. ഇത് രണ്ടും സെയിം ആവാം, സെയിം ആവാണ്ടിരിക്കാം, അതിനെക്കുറിച്ച് നമ്മൾക്ക് പതുക്കെ പറയാം. ഓക്കെ, സോ ദ ലിക്വിഡ് ഇൻ ദ ടാങ്ക് ഹാസ് സം ഹൈറ്റ് ലെവൽ എച്ച്. ഇതാണ് സ്മോൾ ലെറ്റർ എച്ച്, ഈ കാണുന്ന ഹൈറ്റാണ് എന്താ പറയുക ഇതിൻ്റെ ഇപ്പോൾ ഉള്ള ഹൈറ്റ്, അതായത് ലിക്വിഡ് അതിൽ നിൽക്കുന്ന നോർമൽ ഹൈറ്റ് എന്ന് പറയുന്നത്. ആൻഡ് ഇറ്റ് ഈസ് നോൺ ദാറ്റ് ദ ഔട്ട്പുട്ട് ഫ്ലോ റേറ്റ് വാരീസ് എ സ്ക്വയർ റൂട്ട് ഓഫ് ഹൈറ്റ്. ദാറ്റ് ഈസ് നമുക്കിവിടെ അറിയാം ക്യൂ ഔട്ട് ഈസ് ഇക്വൽ ടു സ്ക്വയർ റൂട്ട് ഓഫ് എച്ച്, ദാറ്റ് ഈസ് ദ ഹൈറ്റ് ഓഫ് ദി ലിക്വിഡ് ഇൻ ദ ടാങ്ക് ഇൻ ടു സം കോൺസ്റ്റൻറ്റ് കെ. ഓക്കെ, സോ ദ ഹൈ ദാറ്റ് ഈസ് ഇറ്റ് ഈസ് പ്രൊപ്പോർഷണൽ ടു സ്ക്വയർ റൂട്ട് ഓഫ് എച്ച്. സോ ദ ഹയ്യർ ദ ലെവൽ ദ ഫാസ്റ്റർ ദ ലിക്വിഡ് ഫ്ലോസ് ഔട്ട്. സോ ഈ ലെവൽ കൂടുന്നതിനനുസരിച്ച് അത്രയും സ്പീഡിൽ ഇതിൽ നിന്ന് പുറത്തോട്ട് പോകുന്നതെന്ന് പറയുന്നത്, അതായത് സ്ക്വയർ റൂട്ടിന് പ്രൊപ്പോർഷനിലാണ്. സോ ദ ഫ്ലോ ഔട്ട് ഡിപ്പെൻഡ്സ് ഓൺ സ്ക്വയർ റൂട്ട് ഓഫ് ദ ഹൈറ്റ് ഓഫ് ലിക്വിഡ് ഇൻ ദ ടാങ്ക്. ഓക്കെ, ആൻഡ് ഇഫ് ഇനി ഇതിൽ നമുക്ക് രണ്ട് പോസിബിലിറ്റികളാണല്ലോ ഉള്ളത്. എന്താ, ഇൻപുട്ടും ഔട്ട്പുട്ടും ഫ്ലോ റേറ്റുകൾ തമ്മിലൊരു കമ്പാരിസൺ എന്നുള്ള രീതിയിൽ നമുക്ക് പറയാം. എന്താ, ഇഫ് ദ ഔട്ട്പുട്ട് ഫ്ലോ റേറ്റ് ഈസ് നോട്ട് എക്സാക്ട്ലി ഈക്വൽ ടു ദ ഇൻപുട്ട് ഫ്ലോ റേറ്റ്, ഔട്ട്പുട്ടും ഇൻപുട്ടും സെയിം അല്ലെങ്കിൽ, സെയിം ആണെങ്കിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും മാറ്റമൊന്നും വരാൻ പോകുന്നില്ല.
ഇവിടുത്തെ ലെവലിൽ മാറ്റം ഒന്നും വരുന്നില്ല. കാരണം ഇങ്ങോട്ട് വരുന്നത് എത്രയാണോ അത്രയും ഇവിടുന്ന് പോകുന്നുള്ളൂ എങ്കിൽ ദിസ് ലെവൽ വിൽ ബി മെയിൻറ്റെയിൻ. സോ വാട്ട് എവർ ബി ദ ലെവൽ ഇറ്റ് വിൽ ബി കെപ്റ്റ് കോൺസ്റ്റന്റ്. അതർവൈസ് എന്ത് സംഭവിക്കും? ഇഫ് ദ ലെവൽ വിൽ ഡ്രോപ്പ് ഇഫ് ക്യൂ ഔട്ട് ഈസ് ഗ്രേറ്റർ ദാൻ ക്യൂ ഇൻ, അല്ലെ? ഔട്ട് ഫ്ലോ കൂടുതലാണ് ഇന്നിനെക്കാട്ടിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെവൽ താഴേക്ക് വരും. ദെൻ അഗെയിൻ ഇറ്റ് വിൽ റൈസ് ഇഫ് ക്യൂ ഔട്ട് ഈസ് ലെസ് ദാൻ ക്യൂ ഇൻ. ക്യൂ ഔട്ട് എന്ന് പറയുന്നത് ഇൻകമിങ്ങിനെക്കാട്ടിലും കുറവാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി റൈസ് ചെയ്യുകയും ചെയ്യും. ഇത് നമുക്ക് ബേസിക്കലി അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൽ ആദ്യം നമ്മൾ പറയുന്നത് ഒരു സെൽഫ് റെഗുലേഷൻ എന്നുള്ള കേസാണ്. അതായത് നോർമലി പൊതുവിൽ കൺട്രോളും കാര്യങ്ങളും ഒന്നും ഇല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നുള്ള ഒരു മീനിങ്ങിലാണ്. അപ്പോൾ അതിനെ നമ്മളിവിടെ ഈ സ്മോൾ എച്ച് എന്ന് പറയുന്നത് അതിലത്തെ ഉള്ള എന്നാണ് പറഞ്ഞു. നമുക്ക് ഈ ക്യാപിറ്റൽ എച്ച് എന്ന് പറയുന്നത് നമുക്ക് റെഗുലേറ്റ് ചെയ്ത് നിർത്തേണ്ട ഒരു പോയിന്റാണ്. നമുക്കിപ്പോൾ ഇത്ര എന്താ പറയുക, ഈ എച്ച് എന്ന് പറയുന്നത് ഇപ്പോൾ സേ ഒരു 8 മീറ്റർ ആയിരിക്കാം, അത് ചിലപ്പോൾ 9 മീറ്റർ ആവും, 10 ആവും, അങ്ങനെ പോകും. എന്തായാലും നമുക്ക് സെറ്റ് ചെയ്യേണ്ടത് 5 മീറ്റർ എന്നുള്ള രീതിയിൽ ഈ ക്യാപിറ്റൽ എച്ച് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ആ ഒരു രീതിക്കാണ് നമ്മൾ ഡിസ്കഷൻ പോകുന്നത്. ഓക്കെ, സോ സെൽഫ് റെഗുലേഷൻ. സോ ദ ഒബ്ജക്റ്റീവ് ഈസ് ടു റെഗുലേറ്റ് ദ ലെവൽ ഓഫ് ദ ലിക്വിഡ് ഇൻ ദ ടാങ്ക് എച്ച് ടു ദ വാല്യൂ ക്യാപിറ്റൽ എച്ച്. സോ ആസ് ഐ ഓൾറെഡി ടോൾഡ്, ഇതിനെ നമുക്ക് റെഗുലേറ്റ് ചെയ്തിട്ട് ക്യാപിറ്റൽ എച്ചിൽ നിർത്തണം. ആൻഡ് ഇൻ ദിസ് പ്രോസസ് ഹാസ് ദ പ്രോപ്പർട്ടി കോൾ സെൽഫ് റെഗുലേഷൻ. ഇപ്പോൾ ഇതിനൊരു സെൽഫ് റെഗുലേഷൻ ഉണ്ട് എന്നാണ് പറയുന്നത്. സെൽഫ് റെഗുലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല. ദിസ് മീൻസ് ദാറ്റ് ഫോർ സം ഇൻപുട്ട് ഫ്ലോ റേറ്റ് ദ ലിക്വിഡ് ഹൈറ്റ് വിൽ റൈസ് അൺടിൽ ഇറ്റ് റീച്ചസ് എ ഹൈറ്റ് അറ്റ് ഫോർ വിച്ച് ഔട്ട്പുട്ട് ഫ്ലോ റേറ്റ് മാച്ചസ് ദ ഇൻപുട്ട് ഫ്ലോ റേറ്റ്. അതായത് ഒരു പെർട്ടിക്കുലർ ഇൻപുട്ട് ഫ്ലോ റേറ്റിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇതിനൊരു ഓട്ടോ റെഗുലേഷൻ, സെൽഫ് റെഗുലേഷൻ എന്ന് പറഞ്ഞൊരു ഇതുണ്ട്. ആ സെൽഫ് റെഗുലേഷൻ പ്രകാരം എന്ത് സംഭവിക്കുകയും ചെയ്യുന്നാൽ ഈ സിസ്റ്റം തന്നെ അഡ്ജസ്റ്റ് ചെയ്യും. എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും? ഇതിന് അത്രയും ഇവിടേക്ക് ഇങ്ങനെ ഒരു കോൺസ്റ്റൻറ്റ് ഫ്ലോ റേറ്റിലാണ് ഇൻപുട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഔട്ട് ഫ്ലോ എന്നുള്ളത് ഒന്ന് സ്പീഡ് കൂട്ടിയിട്ട് ഔട്ടും ഇന്നും, അതായത് ഈ കോളത്തിലെ ഹൈറ്റ് അഡ്ജസ്റ്റ് ആവും. ഹൈറ്റ് അഡ്ജസ്റ്റ് ആയി ഫൈനലി എന്ത് സംഭവിക്കും? ഇൻപുട്ടും ഔട്ട്പുട്ടും ഫ്ലോ റേറ്റ് ഈക്വൽ ആകത്തക്ക രീതിയിൽ അത് സെറ്റിലാവും. അപ്പോൾ അതാണ് ഇതിൻ്റെ സെൽഫ് റെഗുലേഷൻ എന്ന് പറയുന്നത്. ദാറ്റ് ഈസ് ഫോർ സം ഇൻപുട്ട് ഫ്ലോ റേറ്റ് ദ ലിക്വിഡ് ഹൈറ്റ് വിൽ റൈസ്, ഹൈറ്റ് കൂടും അൺടിൽ ഇറ്റ് റീച്ചസ് എ ഹൈറ്റ് ഫോർ വിച്ച് ദ ഔട്ട്പുട്ട് ഫ്ലോ റേറ്റ് മാച്ചസ് ദ ഇൻപുട്ട് ഫ്ലോ റേറ്റ്. ഓക്കെ, അപ്പോൾ അതാണ് ഇതിൽ ബേസിക് ആയിട്ട് സംഭവിക്കുന്നത്. ആൻഡ് ദി സെൽഫ് റെഗുലേറ്റിംഗ് സിസ്റ്റം ഡസ് നോട്ട് പ്രൊവൈഡ് റെഗുലേഷൻ ഓഫ് ദ വേരിയബിൾ ടു എനി പെർട്ടിക്കുലർ റെഫറൻസ് വാല്യൂ. അപ്പോൾ ഈ സെൽഫ് റെഗുലേഷനിൽ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ ഫ്ലോ റേറ്റ് ബാലൻസ് ആവത്തക്ക രീതിയിലാണ് അഡ്ജസ്റ്റ് ആവുന്നത്. അല്ലാണ്ട് നമ്മൾ സെറ്റ് ചെയ്ത ഈ 5 മീറ്ററിലോട്ട് അത് വരണമെന്നില്ല. ചിലപ്പോൾ അത് 8 മീറ്ററിൽ നിൽക്കാം, 7.5 നിൽക്കാം, ചിലപ്പോൾ 10 നിൽക്കാം, ചിലപ്പോൾ എങ്ങാനും ചില കേസിൽ 5 മീറ്ററിലും വന്ന് നിൽക്കാം. അല്ലാണ്ട് 5 മീറ്റർ നമുക്ക് റിക്വയർമെൻ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് സെൽഫ് റെഗുലേഷൻ വിട്ട് കഴിഞ്ഞാൽ 5 മീറ്ററിൽ വന്ന് നിൽക്കില്ല. കാരണം ഇത് അഡ്ജസ്റ്റ് ആവുന്നത് ഇൻപുട്ട് ഫ്ലോ റേറ്റും ഔട്ട്പുട്ട് ഫ്ലോ റേറ്റും ഈക്വൽ ആവുന്ന ഒരു പെർട്ടിക്കുലർ ഹൈറ്റിൽ വന്ന് നിൽക്കും. അത്രേ അവിടെ സംഭവിക്കുന്നുള്ളൂ. ഓക്കെ, സോ ദ ലിക്വിഡ് ലെവൽ വിൽ അഡോപ്റ്റ് സം വാല്യൂ ഫോർ വിച്ച് ദ ഇൻപുട്ട് ആൻഡ് ഔട്ട്പുട്ട് ഫ്ലോ റേറ്റ്സ് ആർ ദ സെയിം ആൻഡ് ദർ വിൽ ദർ ഇറ്റ് വിൽ സ്റ്റേ. ബട്ട് ഇഫ് ദ ഇൻപുട്ട് ഫ്ലോ റേറ്റ് ഈസ് ചേഞ്ച് ദെൻ ദ ലെവൽ വുഡ് ചേഞ്ച് ഓൾസോ വുഡ് ഓൾസോ ചേഞ്ച്. സോ ഇറ്റ് ഈസ് നോട്ട് റെഗുലേറ്റഡ് ടു റെഫറൻസ് വാല്യൂ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഇൻപുട്ട് മാറ്റി കഴിഞ്ഞാൽ വീണ്ടും ചേഞ്ച് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇതൊരു റെഗുലേറ്റഡ് എന്നുള്ള രീതിയിൽ പറയാൻ പറ്റില്ല. പിന്നെ അപ്പോൾ ഇത് ഇതിൻ്റെ സെൽഫ് റെഗുലേഷനും അതിൻ്റെ കാര്യങ്ങളും. അപ്പോൾ നമുക്ക് അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ റെഗുലേഷൻ കിട്ടുന്നില്ല, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പോയിന്റിൽ കിട്ടുന്നില്ല. ദെൻ വൺ മോർ പോസിബിലിറ്റി ഈസ് ഹ്യൂമൻ എയ്ഡഡ് കൺട്രോൾ. ഇപ്പോൾ ഹ്യൂമൻ എയ്ഡഡ് കൺട്രോൾ, നമുക്കൊരു ഹ്യൂമൻ ഓപ്പറേറ്ററിനെ ഇങ്ങോട്ട് കൊണ്ടുവരാം. ഹ്യൂമൻ ഓപ്പറേറ്ററിനെ കൊണ്ടുവന്നു എന്ന് മാത്രമല്ല, നമ്മളിവിടെ ഒരു വാൾവും കൂടിയും വെക്കുകയാണ്. ഓക്കെ, വി ആർ ഇൻസ്റ്റാളിംഗ് എ വാൾവ് അറ്റ് ദ ഔട്ട്പുട്ട് സച്ച് ദാറ്റ് ഇറ്റ് ക്യാൻ ബി ഓപ്പൺ ഓർ ക്ലോസ്ഡ്, ഓർ ഇറ്റ് ദ വാൾവ് പൊസിഷൻ ക്യാൻ ബി അഡ്ജസ്റ്റഡ് ബൈ എ ഹ്യൂമൻ ഓപ്പറേറ്റർ. ആൻഡ് ദെൻ അഗെയിൻ വി ആർ പ്രൊവൈഡിങ് സംതിങ് കോൾ ദ സൈറ്റ് ട്യൂബ്. ഒരു സൈറ്റ് ട്യൂബ് എന്ന് പറഞ്ഞൊരു സാധനം കൊടുക്കുന്നുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് ഇയാൾക്ക് ഇതിൻ്റെ ലെവല് നോക്കി നമുക്ക് വാൾവ് അഡ്ജസ്റ്റ് ചെയ്യാം. അറിയാമല്ലോ, വാൾവ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ പുറത്തേക്ക് പോകും, ടൈറ്റ് ആക്കി കഴിഞ്ഞാൽ കുറയും ഫ്ലോ. അപ്പോൾ അതാണ് ഇവിടെ ബേസിക്കലി നടക്കുന്നത്. സോ വായിച്ചു പോവാം. To regulate the level so that it maintains the value h, it will be necessary to employ a sensor. ഒരു സെൻസർ വേണമല്ലോ കാര്യം എന്താന്ന് മനസ്സിലാക്കാൻ. സെൻസർ ടു മെഷർ ദ ലെവൽ. സോ ദിസ് ഹാസ് ബീൻ പ്രൊവൈഡഡ് ബൈ എ സൈറ്റ് ട്യൂബ്. സോ ഇതൊരു സൈറ്റ് ട്യൂബ്, ഹൈറ്റ് പറയുന്ന റീഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സൈറ്റ് ട്യൂബാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ദ ആക്ച്വൽ ലിക്വിഡ് ലെവൽ ഓർ ഹൈറ്റ് ഈസ് കോൾ ദ കൺട്രോൾ വാരിയബിൾ. ഓക്കെ, സോ ദ ആക്ച്വൽ വാല്യൂ ദാറ്റ് ഈസ് സ്മോൾ ലെറ്റർ h ഈസ് കോൾ ദ കൺട്രോൾ വാരിയബിൾ ഹിയർ. ആൻഡ് In addition, a valve has been added so that the output flow rate can be changed by the human operator, and the output flow rate is called the manipulated variable or the controlling variable. So this output flow rate ലാണ് നമ്മൾ കൺട്രോൾ നടത്തുന്നത് അല്ലേ, ഈ വാൾവ് ഉപയോഗിച്ച്. സോ ഇറ്റ് ഈസ് കോൾഡ് ദ കൺട്രോൾ വാരിയബിൾ ഓർ ദ മാനിപ്പുലേറ്റിംഗ് വാരിയബിൾ. ആൻഡ് ദ ഹ്യൂമൻ മെഷേഴ്സ് ദ ഹൈറ്റ് ഇൻ ദ സൈറ്റ് ട്യൂബ് ആൻഡ് കമ്പയേഴ്സ് ദ വാല്യൂ ടു ദ സെറ്റ് പോയിന്റ്. ആൻഡ് ഇഫ് ദ മെഷേർഡ് വാല്യൂ ഈസ് ലാർജ് ദ ഹ്യൂമൻ ഓപ്പൺസ് ദ വാൾവ് ലിറ്റിൽ to let the flow out increase and thus the level lowers towards the set point. Then once it reaches the set point, that is which is h, he will
close it, or he will maintain it such that the level is maintained. And if the measured value is smaller than the set point, the human closes the valve a little to decrease the flow out and allow the level to rise towards the set point. So human operator idile actual level nokki opening um closing um adjust cheditta h n capital h nalla set point la adina manage cheythu nirthum. So by a succession of incremental opening and closing of the valve, the human can bring the level to the set point value capital H and maintain it there by continuously monitoring of the side tube and adjustment of the valve, and the height is regulated. So idana ivide sambhavikkunnathu height regulate aavunu. Okay, ni automatic control appo namukku ee parna rendu casegalum aayitha case ana self regulation aanu pratheechale regulation onnu nadakkunnilla queue inum queue outum balance aavuna reethiyile oru height adjust aavum randamathayil oru human operator vaanam ayalad nokki kondirikkanam nokki ayan anusarichu valve close opening closing vechidam idu rendum namukku sherikku parna decide aayittulla kaaryalla but we prefer an automatic control system. So edinde automatic control aakkan vendittu namukku endokke cheyyanallana appo idayirunna nammala basic arrangement endayalum valve venam control cheyanallo. വാൾവ് കൺട്രോൾ ചെയ്യണം. ഇപ്പോൾ വാൾവ് വെറുതെ ഓപ്പറേറ്റ് ചെയ്യാനല്ല, ഇപ്പോൾ ഒരു ആക്ച്വേറ്റർ ആണ്, ആക്ച്വേറ്റർ ഉണ്ട്, ആ ആക്ച്വേറ്റർ ഒരു കൺട്രോളർ വഴിയാണ് കൺട്രോൾ ചെയ്യുന്നത്. പിന്നെ ഇതിനൊരു ലെവൽ സെൻസ് ചെയ്യാനുള്ള ഒരു സെൻസർ അറേഞ്ച്മെൻറ്റും ഇത്രയാണ് അഡീഷണൽ ആയിട്ട് വന്ന് ഒരു ക്ലോസ്ഡ് ലൂപ്പ് എന്നുള്ള രീതിയിൽ പറയാം. എന്നിട്ടാണ് ഇവിടുത്തെ ഓപ്പറേഷൻ നടക്കുന്നത്. സോ ടു പ്രൊവൈഡ് ഓട്ടോമാറ്റിക് കൺട്രോൾ, ദ സിസ്റ്റം ഈസ് മോഡിഫൈഡ് സോ ദാറ്റ് മെഷീൻസ്, ഇലക്ട്രോണിക്സ് ഓർ കമ്പ്യൂട്ടേഴ്സ് റീപ്ലേസ് ദ ഓപ്പറേഷൻ ഓഫ് ഹ്യൂമൻ. സോ ദ ഹ്യൂമൻ ഓപ്പറേറ്റർ ഈസ് റീപ്ലേസ് ബൈ മെഷീൻസ്, ഇലക്ട്രോണിക്സ് ഓർ കമ്പ്യൂട്ടേഴ്സ്. ഇതെല്ലാം തന്നെ ആവണമെന്നില്ല, ലോ ലെവൽ ഇൻസ്ട്രുമെൻറ്റേഷൻ ആവും, ഹൈ ലെവൽ ആവും, എന്തായാലും ദ ഹ്യൂമൻ ഈസ് റീപ്ലേസ്. ആൻഡ് ഇൻസ്ട്രുമെൻറ്റ് കോൾ എ സെൻസർ ഈസ് ആഡഡ് ദാറ്റ് ഈസ് ഏബിൾ ടു മെഷർ ദ വാല്യൂ ഓഫ് ദ ലെവൽ ആൻഡ് കൺവേർട്ട് ഇറ്റ് ഇൻ ടു പ്രൊപ്പോർഷണൽ സിഗ്നൽ എസ്. സോ ദർ ഈസ് എ സെൻസർ, സോ ദിസ് സെൻസർ ലെവൽ സെൻസർ, ദിസ് സെൻസർ വിൽ സെൻസ് ദ വാല്യൂ ആൻഡ് ഇറ്റ് വിൽ ബി കൺവേർട്ടഡ് ടു കൺവേർട്ടഡ് ഇൻ ടു പ്രൊപ്പോർഷണൽ സിഗ്നൽ വിച്ച് ഈസ് ടേം ഹിയർ ആസ് എസ്. Okay, and this signal is provided as an input to a machine, electronic circuit or a computer called a controller. Simply you can call it a controller. So the controller gets the input, which is the level, which is a S signal, which gives the information about the actual level. And the controller performs the function of the human in evaluating the measurement and providing an output signal U. Okay, so this is a output signal U, which is fed to the actuator, and to change the valve setting via an actuator connected to the valve by a mechanical linkage. Okay, ഇപ്പോൾ ആക്ച്വേറ്റർ ആണ് ഇവിടെ ഇവിടുന്ന് വരുന്ന ഇൻസ്ട്രക്ഷൻ അനുസരിച്ച്. അപ്പോൾ കൺട്രോളർ പറയും, ഓക്കെ നമുക്കൊന്ന് ഫ്ലോ കൂട്ടണം, അപ്പോൾ അതിനനുസരിച്ച് നീ ഒന്ന് ആക്ച്വേറ്റർ ഒന്ന് അവിടെ ഓപ്പൺ ചെയ്യണം വാൾവിനെ എന്ന് പറയും. അപ്പോൾ ആക്ച്വേറ്റർ അതിനനുസരിച്ച് ഓപ്പറേറ്റ് ചെയ്യുന്നത്. നേരെ തിരിച്ചാണെങ്കിൽ ഓക്കെ ആക്ച്വേറ്റർ നമുക്ക് ഫ്ലോ റേറ്റ് കുറയ്ക്കുകയാണ് വേണ്ടത്, ഒന്ന് ടൈറ്റ് ചെയ്തോ എന്നുള്ള രീതിയിൽ പറയുമ്പോൾ അതിനനുസരിച്ച് ഓപ്പറേറ്റ് ചെയ്യുന്നു. സോ മെക്കാനിക്കൽ ലിങ്കേജ് അവിടെ ഉണ്ടായിരിക്കും. ഓക്കെ, ഇത് വേറൊരു എക്സാമ്പിളാണ് തെർമോമീറ്റർ വാട്ടറിൻ്റെ. ഓക്കെ, വാട്ടർ ഇൻ വാട്ടർ ഔട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഇത് മുന്നേ നമ്മൾ പറഞ്ഞ റൂം ടെമ്പറേച്ചർ കൺട്രോളിൻ്റെ എക്സാമ്പിളാണ്. അതിൻ്റെ ഒരു ബ്ലോക്ക് സിമ്പിളായിട്ടുള്ളൊരു റെപ്രസെൻറ്റേഷൻ എന്നുള്ള രീതിയിൽ കാണിച്ചു. ഇവിടെ ഫാനാണെന്ന് മാത്രം, വേറെ ഓക്കെ. അപ്പോൾ തൽക്കാലത്തേക്ക് നമുക്ക് ഇതിൽ ഇത്രയും അവസാനിപ്പിക്കാം. അടുത്തതിൽ കുറച്ചും കൂടിയും ഡീറ്റെയിൽ ആയിട്ട് എന്താ പ്രോസസ്സ് കൺട്രോൾ ബ്ലോക്ക് ഡയഗ്രത്തിലോട്ട് വരാം. അതിലെ ഓരോ ഡെഫിനിഷൻസും എലമെൻസും അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യും. ഓക്കെ.